Welcome to the Nerdskin YouTube channel. In this video, we are going to discuss JIPMER, NVS, DSSP, AIIMS model questions. So, all these questions are very important. Previous questions. First question, cobweb appearance of CSF indicates options bacterial meningitis, viral meningitis, TB meningitis, encephalitis. Cobweb appearance of CSF indicates TB meningitis. Cobweb appearance of CSF. CSF will cobweb appearance undengil that indicates TB meningitis. Explanation: cobweb is the name usually given to a spider web that is covered with accumulated dirt and dust. So that is name given to a spider web. സ്പൈഡർ ചിലന്തിയുടെ ആ ഒരു വയറിന്റെ ഭാഗത്തുള്ള ഒരു കുറെ ടിഷ്യൂസ് ഒക്കെ ഉള്ളപ്പോൾ അവിടെ ഒരു പ്രത്യേക തരം ഒരു രീതിയിലാണ് ആ ഒരു അവിടെ അക്യുമുലേറ്റഡ് ഡർട്ട് ആൻഡ് ഡസ്റ്റ് ആ ഒരു കവേർഡ് ചെയ്തിരിക്കുന്ന ഭാഗത്ത് ആ ഒരു മെനിഞ്ചൈറ്റിസ് സി എസ് എഫിൽ ഇങ്ങനെയുള്ളൊരു അപ്പിയറൻസ് ആണ് ഉണ്ടാകുന്നത് ഓക്കെ സി എസ് എഫ് കളർ ആൻഡ് ഡയഗ്നോസിസ് ക്ലിയർ ആണെങ്കിൽ നോർമലി ക്ലിയർ ആണ് അല്ലെങ്കിൽ വൈറൽ മെനിഞ്ചൈറ്റിസിനും ക്ലിയർ സി എസ് എഫ് ആണ് ക്ലിയർ സി എസ് എഫ് ആണ് വൈറൽ മെനിഞ്ചൈറ്റിസിനും ക്ലിയർ സി എസ് എഫ് ആണ് ടർബിഡ് ബാക്ടീരിയൽ മെനിഞ്ചൈറ്റിസ് ആണെങ്കിൽ ടർബിഡ് സി എസ് എഫ് ആണ് ഡാർക്ക് റെഡ് ആണെങ്കിൽ സബ്അരക്നോയിഡ് ഹെമറേജ് ആണ് ഡാർക്ക് റെഡ് ആണെങ്കിൽ സബ്അരക്നോയിഡ് ഹെമറേജ് ആണ് ബ്രൈറ്റ് റെഡ് ട്രോമാറ്റിക് ലംബർ പഞ്ചർ ബ്രൈറ്റ് റെഡ് സി എസ് എഫ് ആണെങ്കിൽ ലംബർ പഞ്ചർ ചെയ്യുന്നതിനിടയ്ക്കുള്ള ട്രോമ ആ ഒരു ബ്ലഡ് വന്നാണ് അങ്ങനെ കോവെബ് അപ്പിയറൻസ് ടി ബി മെനിഞ്ചൈറ്റിസ് സോ ദാറ്റ്സ് സെക്കൻഡ് ക്വസ്റ്റ്യൻ മയസ്തെനിയ ഗ്രാവിസ് ഈസ് ഡയഗ്നോസ്ഡ് ബൈ ഓപ്ഷൻസ് റോത്തറ ടെസ്റ്റ് ടെൻസിലോൺ ടെസ്റ്റ് എഡ്രോഫോണിയം ഹൈഡ്രോക്ലോറൈഡ് ബോത്ത് ബി ആൻഡ് സി സോ മയസ്തെനിയ ഗ്രാവിസ് ഈസ് ഡയഗ്നോസ്ഡ് ബൈ കറക്റ്റ് ആൻസർ ബോത്ത് ബി ആൻഡ് സി ടെൻസിലോൺ ടെസ്റ്റ് എഡ്രോഫോണിയം ഹൈഡ്രോക്ലോറൈഡ് അത് ബോത്ത് സെയിം ആണ് കാരണം ടെൻസിലോൺ ടെസ്റ്റ് നമ്മൾ യൂസ് ചെയ്യുന്ന കെമിക്കലിന്റെ പേരാണ് എഡ്രോഫോണിയം ഹൈഡ്രോക്ലോറൈഡ് സോ ബോത്ത് ബി ആൻഡ് സി ഇസ് ദ കറക്റ്റ് ആൻസർ ടെൻസിലോൺ ടെസ്റ്റ് യൂസസ് ദ ഡ്രഗ് ടെൻസിലോൺ എട്രോഫോണിയം എന്നുള്ള ഡ്രഗ് ആണ് നമ്മൾ ടെൻസിലോൺ ടെസ്റ്റ് കൊടുക്കുന്നത് ടു ഹെൽപ്പ് യുവർ ഡോക്ടർ ഡയഗ്നോസ് മയസ്തെനിയ ഗ്രാവിസ് അപ്പോൾ ടെൻസിലോൺ ടെസ്റ്റ് പോസിറ്റീവ് ആണെന്ന് ഹൗ വി ക്യാൻ ഐഡന്റിഫൈ ഇഫ് യു ആർ ഇൻജക്ട് എട്രോഫോണിയം ടു എ പേഷ്യന്റ് വിത്ത് മയസ്തെനിയ ഗ്രാവിസ് ഇഫ് ഹിസ് മസിൽ സ്ട്രെങ്ത് ഈസ് ഇംപ്രൂവിംഗ് ദാറ്റ് മീൻസ് പേഷ്യന്റ് ഹാവിംഗ് മയസ്തെനിയ ഗ്രാവിസ് മസിൽ സ്ട്രെങ്ത് ഇംപ്രൂവ് ചെയ്യുകയാണ് എട്രോഫോണിയം കൊടുക്കുമ്പോൾ മസിൽ സ്ട്രെങ്ത് ഇംപ്രൂവ് ചെയ്യുന്നുണ്ടെങ്കിൽ മയസ്തെനിയ ഗ്രാവിസ് പോസിറ്റീവ് ആണെന്ന് പേഷ്യന്റിന് പറയാം നേരെ മറിച്ച് മസിൽ സ്ട്രെങ്ത് വീക്ക്നെസ് ആകുകയാണെങ്കിൽ മറ്റേതെങ്കിലും കണ്ടീഷൻ ആണെന്ന് പറയാം ഇത് 1930s ഈ ഒരു ഡ്രഗ് കൊടുത്തോണ്ടിരുന്നത് ഇപ്പോൾ ഇത് കൊടുക്കുന്നില്ല ഇങ്ങനെ ഒരു ടെസ്റ്റ് ഇപ്പോൾ ചെയ്യുന്നില്ല ബിക്കോസ് മേ ബി ദ പേഷ്യന്റ് കണ്ടീഷൻ വേഴ്സൺ പേഷ്യന്റിന് ഏതെങ്കിലും അതർ കണ്ടീഷൻ ഏതെങ്കിലും മറ്റുള്ള രീതിയിലുള്ള മസിൽ വീക്ക്നെസ് ആണെങ്കിൽ എഡ്രോഫോണിയം കൊടുക്കുമ്പോൾ അത് കൂടുതൽ സീരിയസ് ആകാനുള്ള ചാൻസ് ഉണ്ട് മയസ്തെനിയ ഗ്രാവിസ് ആണെങ്കിൽ ഓക്കെ പേഷ്യന്റിന്റെ കണ്ടീഷൻ ഇംപ്രൂവ് ആകുന്നുണ്ട് ബിക്കോസ് ദ ഡ്രഗ് ഓഫ് ചോയ്സ് that is edrofonium edrofonium hydrochloride is the chemical name of tenzolon so that's it so nowadays we are not using tenzolon test rothera test is well known in medicine as a method of detecting acetone and acetoacetic acid in urine appa urine illulla acetone acetoacetic acid find out cheyna test aanu rothera test നെക്സ്റ്റ് ക്വസ്റ്റ്യൻ പെന്റാപ്ലീജിയ മീൻസ് ക്വാഡ്രപ്ലീജിയ പ്ലസ് പെന്റാപ്ലീജിയ മീൻസ് ക്വാഡ്രപ്ലീജിയയുടെ കൂടെ എന്തുകൂടെ ഉണ്ടെങ്കിലാണ് പെന്റാപ്ലീജിയ എന്ന് പറയുന്നത് ഓപ്ഷൻസ് ഇൻകോണ്ടിനൻസ് റിട്ടൻഷൻ റെസ്പിറേറ്ററി പാരാലിസിസ് പാരലിറ്റിക്കിലിയസ് പെന്റാപ്ലീജിയ മീൻസ് ക്വാഡ്രപ്ലീജിയ പ്ലസ് കറക്റ്റ് ആൻസർ റെസ്പിറേറ്ററി പാരാലിസിസ് റെസ്പിറേറ്ററി പാരാലിസിസ് ഉണ്ട് അതിന്റെ കൂടെ ക്വാഡ്രപ്ലീജിയ ക്വാഡ്രപ്ലീജിയ നമുക്കറിയാം ഓൾ ലിംബ് വീക്ക്നെസ് ആണ് ഓൾ ലിംബ് അതിന്റെ കൂടെ റെസ്പിറേറ്ററി പാരാലിസിസ് ഉണ്ടെങ്കിൽ ഓൾ ലിംബ് പാരാലിസിസ് ആണ് ക്വാഡ്രപ്ലീജിയ പ്ലസ് റെസ്പിറേറ്ററി പാരാലിസിസ് ഉണ്ടെങ്കിൽ പെന്റാപ്ലീജിയാണ് ഓൾ ലിംബ് പാരാലിസിസ് സോ പെന്റാപ്ലീജിയ ഇസ് എ സ്പൈനൽ കോഡ് ഇഞ്ചുറി അറ്റ് ഓർ അബോവ് C4 ലെവൽ സ്പൈനൽ സെർവിക്കൽ സ്പൈൻ C4 ലെവലിന് മുകളിലാണ് C4 അതിന്റെ മുകളിലോ ഇഞ്ചുറി വരികയാണെങ്കിൽ എന്താണ് ഫുള്ള് ഭാഗം നമ്മുടെ ശരീരം ഫുൾ തളർന്നു പോകും സോ ഇറ്റ് വിൽ അഫക്ട് ദ ഓൾ ഏരിയ ഓഫ് അവർ ബോഡി
ഓൾ ഫോർ ലിംസ് റിസൾട്ടിംഗ് ഇൻ കംപ്ലീറ്റ് ലോസ് ഓഫ് മോട്ടോർ ഫംഗ്ഷൻസ് ബിലോ ദ ഇഞ്ചുറി ലെവൽ ആൻഡ് പാരാലിസിസ് ഓഫ് റെസ്പിറേറ്ററി മസിൽസ്. സോ പെന്റാപ്ലീജിയ എന്താണ്? ക്വാഡ്രപ്ലീജിയ പ്ലസ് റെസ്പിറേറ്ററി പാരാലിസിസ്. Paralysis of the lower half of the body is called paraplegia. That means lower half of the body is paraplegic. Paralysis, that means paraplegia. Paralysis below the neck including both arms and leg is called quadriplegia. Below the neck full including both arms and legs, that is quadriplegia. Quadriparalysis is characterized by overall weakness in your arms and legs. Overall weakness ആണ്, നമ്മുടെ കൈയും കാലും ഒക്കെ വീക്കായി പോവുകയാണെങ്കിൽ അത് ക്വാഡ്രി പാരാലിസിസ് ആണ്. ക്വാഡ്രി പ്ലീജിയ എന്ന് പറയുമ്പോൾ ഫുള്ള് പാരാലിസിസ് ആയിപ്പോയി, പക്ഷെ ക്വാഡ്രി പാരാലിസിസ് എന്ന് പറയുമ്പോൾ നമ്പനസ് അല്ലെങ്കിൽ വീക്ക്നെസ് മാത്രമേ ഉള്ളൂ. മേ ബി ഹി ക്യാൻ മൂവ് ഹിസ് ലെഗ് ബട്ട് ദർ ഇസ് എ വീക്ക്നെസ്, ദാറ്റ് ഇസ് ക്വാഡ്രി പാരാലിസിസ്. ദാറ്റ് ഇസ് എ ഡിഫറൻസ് പ്ലീജിയ ആൻഡ് പാരാലിസിസ്. പാരാലിസിസ് മീൻസ് വീക്ക്നെസ്, ബട്ട് യു ക്യാൻ സ്റ്റിൽ ഫീൽ ആൻഡ് മൂവ് യുവർ ലിംബ്. ഹെവി പാരാലിസിസ് ഈസ് എ മൈൽഡ് ഓർ പാർഷ്യൽ weakness or loss of strength on one side of the body, that is one side of the body weakness, that is hemiparesis. One side of the paralysis of the body, that is hemiplegia. Weakness means paresis, paralysis means plegia. Hemiplegia means one side paralysis. Next question, therapeutic position given after infratentorial surgery. Options: flat, semi-folds, prone, Trendelenburg. Therapeutic position given after infratentorial surgery. Infratentorial surgery ke shesamulla position edana. Correct answer flat aanu. Flat position aanu kodukkanathu infratentorial surgery. Flat position. Nokkam picture inde sahayathode. So you can see the tendorium cerebelli here. Tendorium cerebelli is the middle part between the supratentorial and infratentorial region of the brain. So infratentorial region la endukayan undavunnathu cerebellum undavunnu. Or cerebellum kaanam, avale brain stem kaanam, pons medulla spinal cord. Pons medulla spinal cord, cerebellum brain stem. ഈ ഭാഗത്ത് ഉണ്ടാകുന്ന ട്യൂമർ റിമൂവ് ചെയ്യുന്ന സർജറിയാണ് ഇൻഫ്രാടെൻഡോറിയൽ സർജറി. അല്ലെങ്കിൽ ഏത് സർജറിയാണ് ആ ഭാഗത്ത് ചെയ്യുന്നതെങ്കിൽ അത് ഇൻഫ്രാടെൻഡോറിയൽ സർജറിയാണ്. ഇൻഫ്രാടെൻഡോറിയൽ സർജറി ചെയ്തു കഴിഞ്ഞാൽ ഫ്ലാറ്റ് പൊസിഷൻ ആണ്. സൂപ്രാടെൻഡോറിയൽ പൊസിഷൻ ആണെങ്കിൽ സെറിബ്രം ബിഗസ്റ്റ് പാർട്ട് ഓഫ് ദി ബ്രെയിൻ ആണ്. അപ്പൊ ആ ലോബിൽ ഉണ്ടാകുന്ന മേജർ സർജറിയൊക്കെ കൂടുതലും ഈ ഭാഗത്താണ് നടക്കുന്നത്. സൂപ്രാടെൻഡോറിയൽ സർജറി പേഷ്യന്റ് ഹെഡ് വിൽ ബി ന്യൂട്രൽ പൊസിഷൻ, സുപ്പൈൻ ആൻഡ് ന്യൂട്രൽ പൊസിഷൻ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, മോൺട്രോ കെല്ലിസ് ഹൈപ്പോതസിസ് ഈസ് അബൌട്ട്. ഓപ്ഷൻസ്: ഇക്വിലിബ്രിയം ഓഫ് ക്രാനിയൽ കണ്ടന്റ്, അഫക്റ്റഡ് മെന്റൽ ഫംഗ്ഷൻ, ഇൻക്രീസിംഗ് ഇൻട്രാക്രാനിയൽ പ്രഷർ, അൺറെസ്പോൺസീവ് ടു എൻവയോൺമെന്റ്. മോൺട്രോ കെല്ലിസ് ഹൈപ്പോതസിസ് ഈസ് അബൌട്ട്. കറക്റ്റ് ആൻസർ ഇക്വിലിബ്രിയം ഓഫ് ക്രാനിയൽ കണ്ടന്റ്. ക്രാനിയൽ കണ്ടന്റിന്റെ ഇക്വിലിബ്രിയം ആണ്, അതാണ് മോൺട്രോ കെല്ലി ഹൈപ്പോതസിസ്. ക്രാനിയൽ കണ്ടന്റ് നമുക്ക് എന്താ പറയാ, സി എസ് എഫ് ഉണ്ട്, ബ്രെയിൻ ടിഷ്യൂസ് ഉണ്ട്, ബ്ലഡ് ഉണ്ട്. അപ്പൊ ഇതിന്റെ ഒക്കെ ഒരു ഇക്വിലിബ്രിയം, അതിനെ നമുക്ക് മോൺട്രോ കെല്ലി ഹൈപ്പോതസിസ് അല്ലെങ്കിൽ മോൺട്രോ കെല്ലി ഡോക്ട്രീൻ എന്ന് പറയുന്നുണ്ട്. നോക്കാം, ദ പ്രഷർ വോളിയം റിലേഷൻഷിപ്പ് ബിറ്റ്വീൻ ഇൻട്രാക്രാനിയൽ പ്രഷർ, വോളിയം ഓഫ് സി എസ് എഫ്, ബ്ലഡ് ആൻഡ് ബ്രെയിൻ ടിഷ്യൂ ആൻഡ് സെറിബ്രൽ പെർഫ്യൂഷൻ പ്രഷർ ഈസ് നോൺ ആസ് ദ മോൺട്രോ കെല്ലി ഡോക്ട്രീൻ ഓർ മോൺട്രോ കെല്ലി ഹൈപ്പോതസിസ്. അപ്പൊ ഇതിൽ ഏതെങ്കിലും ഒന്ന് കൂടിക്കഴിഞ്ഞാൽ മറ്റേതിനെ സ്വാഭാവികമായിട്ട് ബാധിക്കും. കാരണം ഇൻസൈഡ് ദ ബ്രെയിൻ ദർ ഇസ് എ വെരി ഇൻസൈഡ് ദ സ്കൾ ദർ ഇസ് എ വെരി ലോ സ്പേസ്. സ്പേസ് ഈസ് വെരി ലെസ് ബിക്കോസ് ഇഫ് ദർ ഈസ് എനി ഇൻക്രീസ് ഇൻ ഇൻട്രാക്രാനിയൽ പ്രഷർ ദാറ്റ് വിൽ അഫക്ട് മേ ബി ബ്ലഡ് ടിഷ്യൂ ഓർ സി എസ് എഫ്. ലിമിറ്റഡ് എക്സ്പാൻഷൻ വിത്തിൻ ദ സ്കൾ ആൻഡ് ഇൻക്രീസ് ഇൻ എനി ഓഫ് ദ കോമ്പണൻസ് കോസസ് ചേഞ്ച് ഇൻ ദ വോളിയം ഓഫ് ദ അതേഴ്സ്. അതുകൊണ്ടാണ് ഈ ഐ സി പി കൂടുമ്പോൾ സി എസ് എഫ് പ്രഷർ കൂടുന്നൊക്കെ ചെയ്യുന്നത്. സോ ദാറ്റ് ഈസ് മോൺട്രോ കെല്ലി ഹൈപ്പോതസിസ്. അതൊരു ഇക്വിലിബ്രിയം ആയിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്നതാണ് ക്രാനിയൽ കണ്ടന്റ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, വൈൽ പെർഫോമിംഗ് റോംബർഗ് ടെസ്റ്റ് നേഴ്സ് മസ്റ്റ് എൻഷുവർ. ഓപ്ഷൻസ്: ഗേറ്റ്, പോസ്റ്റർ, സേഫ്റ്റി, ക്ലോസിംഗ് ഓഫ് ഐസ്. റോംബർഗ് ടെസ്റ്റ് ചെയ്യുമ്പോൾ നേഴ്സ് എന്താണ് ഇൻഷുർ ചെയ്യേണ്ടത്? നാല് ഓപ്ഷനില് കറക്റ്റ് ഓപ്ഷൻ ആൻസർ സേഫ്റ്റിയാണ്. സേഫ്റ്റിയാണ് ഏറ്റവും പ്രധാനം റോംബർഗ് ടെസ്റ്റ് ചെയ്യുമ്പോൾ. ബിക്കോസ് പേഷ്യന്റിനോട് യു വിൽ സേ സ്റ്റാൻഡ് ആൻഡ് ക്ലോസ് യുവർ ഐസ് ആൻഡ് ആഫ്റ്റർ ദാറ്റ് മേ ബി പേഷ്യന്റ് വിൽ ഫാൾ
at that time you have to hold the patient. That is, the safety is important. Safety, Romberg test is used to assess neurological function for balance. The standing patient is asked to close eyes. It is positive if there is actual loss of balance and patient falls while the eyes are closed. പോസിറ്റീവ് ആണെങ്കിൽ, റോമർ ടെസ്റ്റ് പോസിറ്റീവ് ആണെങ്കിൽ പേഷ്യന്റിന് ബാലൻസ് പ്രോബ്ലം ഉണ്ടാകുന്നുണ്ട്, പേഷ്യന്റ് വീഴാനുള്ള സാധ്യതയുണ്ട് കണ്ണുകൾ അടച്ചിട്ട്. അപ്പോൾ നമുക്ക് റോമർ ടെസ്റ്റ് പോസിറ്റീവ് ആണെന്ന് പറയാം. മനസ്സിലാക്കുക, റോമർ ടെസ്റ്റ് ബാലൻസ് ന്യൂറോളജിക്കൽ ഫംഗ്ഷൻ അസസ് ചെയ്യുന്നതിന് വേണ്ടിയാണുള്ള ടെസ്റ്റ് ആണ്. നമ്മൾ പേഷ്യന്റിനോട് എണീറ്റ് നിന്ന് കണ്ണടയ്ക്കാൻ പറയുന്നു. പേഷ്യന്റ് വീഴുകയാണെങ്കിൽ അല്ലെങ്കിൽ വീഴാൻ പോവുകയാണെങ്കിൽ, ബാലൻസ് തെറ്റുകയാണെങ്കിൽ റോമർ ടെസ്റ്റ് പോസിറ്റീവ് ആണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, മോസ്റ്റ് കോമൺ സൈറ്റ് ഫ്രം which brain metastasis occurs? Options, neck, lung, breast, oral cavity. So brain metastasis ആകാനുള്ള കോമൺ സൈറ്റ് ഏതാണ്? ലങ്സ് ആണ്. ലങ്സ് ഈസ് ദ കറക്റ്റ് ആൻസർ. ബ്രെയിനിൽ നിന്ന് ലങ് ക്യാൻസർ ഉണ്ടാകുമ്പോൾ ലങ്ങിൽ നിന്ന് ബ്രെയിനിലേക്കാണ് മെറ്റാസ്റ്റാസിസ് ചെയ്യാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഇയർലിയസ്റ്റ് ഫീച്ചർ ഓഫ് അൽഷിമേഴ്സ് ഡിസീസ് ഈസ്? ഓപ്ഷൻ, സോംനാംബുലിസം, മെമ്മറി പ്രോബ്ലം ആൻഡ് മൈൽഡ് കൺഫ്യൂഷൻ, നൊക്ചുറിയ, മൂഡ് ഡിസോർഡർ. ഇയർലിയസ്റ്റ് ഫീച്ചർ ഓഫ് അൽഷിമേഴ്സ് ഡിസീസ് എന്താണ്? ഇയർലിയസ്റ്റ് ആദ്യം കാണുന്നതാണ് മെമ്മറി പ്രോബ്ലം ആൻഡ് മൈൽഡ് കൺഫ്യൂഷൻ. ഫിലിമിൽ, തന്മാത്ര എന്നുള്ള ഫിലിമിൽ നമുക്ക് അറിയാം, ആദ്യം ഒരു മെമ്മറി പ്രോബ്ലം, മൈൽഡ് കൺഫ്യൂഷൻ ഒക്കെ ഉണ്ടാകുന്നു, നമുക്ക് അത് മനസ്സിലാക്കാം. സോ മെമ്മറി പ്രോബ്ലംസ്, മൈൽഡ് കൺഫ്യൂഷൻ. Alzheimer's disease is caused by combination of genetic, lifestyle and the environmental factors that affect the brain over time. So it is slowly progressive disease. Autoimmune disorder ആണ്. അതുപോലെ it is a combination of genetic, lifestyle and environmental factors. അത് മൂന്നും കൂടെ ചേർന്ന് ഓവർ എ പീരീഡ് ഓഫ് ടൈമിലാണ് ഈ ഒരു അസുഖം ഉണ്ടാകുന്നത്. Progressive neurological disorder that causes the brain to shrink, atrophy ഉണ്ടാകുന്നു and brain cells to die. അട്രോപ്പി ഉണ്ടാകുന്നു ആൻഡ് ബ്രെയിൻ സെൽസ് മേ ഡൈ. മെന്റൽ ഡിക്ലൈൻ, ഡിഫിക്കൽട്ടി തിങ്കിങ് ആൻഡ് അണ്ടർസ്റ്റാൻഡിങ്, കൺഫ്യൂഷൻ ഇൻ ദ ഈവനിങ് അവേഴ്സ്, ഡെലൂഷൻ, ഡിസോറിയന്റേഷൻ ആൻഡ് ഫോർഗെറ്റ്ഫുൾനെസ്. ഓർക്കുക, കൺഫ്യൂഷൻ ഇൻ ദ ഈവനിങ് അവേഴ്സ്. സൺ ഡൗണിങ് സിൻഡ്രം എന്ന് പറഞ്ഞാൽ, സൺഡൗണിങ് സിൻഡ്രം സാധാരണയായി കാണാറുള്ളതാണ്. ഡെലൂഷൻ, അതുപോലെ സൺഡൗണിങ് സിൻഡ്രം കാണുന്നത് ഡെമൻഷ്യയിൽ കാണാറുണ്ട്. സൺഡൗണിങ് സിൻഡ്രം is related to, that is confusion in the evening hours. Sun മെല്ലെ താഴാൻ പോകുന്ന സമയത്ത്, വൈകുന്നേരം ആകുമ്പോഴേക്കും സണ്ണ് അസ്തമിക്കാൻ പോവുകയാണ്, ആ സമയത്ത് ഉണ്ടാകുന്ന കൺഫ്യൂഷൻ പ്രായമുള്ളവരിൽ, ദാറ്റ് ഈസ് ദ മെയിൻ സിംപ്റ്റംസ് ഓഫ് ഡെമൻഷ്യ. ഡ്രഗ് ഓഫ് ചോയ്സ്, അൽഷിമേഴ്സ് ഡിസീസിന് വരുന്ന ഡ്രഗ് ഓഫ് ചോയ്സ് ആണ് ഡൊണപ്പസിൽ. പല എക്സാമിന് ചോദിച്ചു കണ്ടിട്ടുണ്ട്. ഡൊണപ്പസിൽ ഈസ് ദ ഡ്രഗ് ഓഫ് ചോയ്സ് ഓഫ് അൽഷിമേഴ്സ് ഡിസീസ് ആൻഡ് ഓൾസോ അരിസെപ്റ്റ്. ഡോണപ്രസിലിന്റെ മറ്റൊരു പേരാണ് അരിസെപ്റ്റ്, ഗാലൻഡാമിൻ, റസാഡിൻ, റിവാസ്റ്റിഗ്മിൻ, ഗാലൻഡാമിൻ, ഡോണപ്രസിൽ. അപ്പൊ ഇത് മൂന്നും ഓർക്കുക, ഏതെങ്കിലും ഒരു എക്സാമിന് ചോദിക്കാനുള്ള സാധ്യതയുണ്ട് ഈ മെഡിസിൻ. ഡോണപ്രസിൽ, ഗാലൻഡാമിൻ, റിവാസ്റ്റിഗ്മിൻ. സോ നമ്മള് ഇന്നത്തെ വീഡിയോ കഴിഞ്ഞു. ഇഫ് യു വാണ്ട് മെറ്റീരിയൽസ് യു ക്യാൻ കോണ്ടാക്ട് മീ. I already have 600 plus pages PDF, like this PDF, and up to 22 December this year I am doing video minimum 3 videos in a week. So you will get all these videos PDF up to 22 December 2022. Okay, all these PDF you need to pay only 300 rupees once at a time. No need to pay again, only one time 300 rupees. Okay, thank you for watching. Please share this video. All the best.